സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് പോവാന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ മാമൻ വന്നിട്ടുണ്ടായിരുന്നു. മാമ അപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ച് നാളായില്ലേ, 1 മാസം 2 മാസം ഉണ്ടായി. 2 മാസം കഴിഞ്ഞപ്പോ ആള് അടുത്ത വെള്ളിയാഴ്ചയോട് തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോവാണ്. അപ്പൊ നമ്മള് മാമന്റെ ഒരു ചെറിയൊരു ട്രീറ്റ് കൊടുക്കണല്ലോ അങ്ങനെയൊക്കെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങള് എന്താ വെച്ചാൽ ഇങ്ങോട്ട് വിളിക്കാം. അപ്പൊ കഴിഞ്ഞ ആഴ്ച അവരിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മായി ഉണ്ടായിരുന്ന സമയത്ത് അമ്മായി ഉണ്ടായിരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അങ്ങനെ അവര് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് അങ്ങനെ പോയിന്നുള്ളൂ. അപ്പൊ നമ്മള് ഫുഡും കാര്യങ്ങളൊന്നും സെറ്റ് ആക്കിണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഇന്നിപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഫുഡൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഒരു സർപ്രൈസ് ആയിട്ട് ചെല്ലാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതും നമ്മൾ അവിടേക്ക് പോണതും അവിടെ ചെന്നിട്ട് ചിലപ്പോ അധികം വീഡിയോ എടുക്കല് ചിലപ്പോ ഉണ്ടാവില്ല അല്ലേ. സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാന്നുള്ളത് സ്പെഷ്യല് അത് വീഡിയോയിൽ ഇട്ടല്ലോ, വീഡിയോയിൽ പറയണ. പിന്നെ ഐറ്റംസ് എന്ന് പറയുന്നത് താറാവ്, പോർക്ക്, അങ്ങനെ ഐറ്റംസ് അതന്നെ ഉള്ളൂ. പിന്നെ വട്ടയപ്പം, അതേപോലെ നമുക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തി. നമ്മൾ ഇന്ന് വരും എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അവരൊട്ട് പ്രതീക്ഷിക്കില്ല, കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്. നാളെ പിള്ളേർക്ക് സ്കൂളൊക്കെ ഉള്ള കാരണം എന്തായാലും നമ്മളങ്ങനെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് പോക്ക് അങ്ങനെ കുറവാണ്. ഇവർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പൊ എന്തായാലും സർപ്രൈസ് ആയിരിക്കും നമ്മളിങ്ങനെ ചെല്ലാന്ന് പറയുമ്പോൾ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് അവിടെ പോയിരുന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പൊ ഞങ്ങൾ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടാ. ഒരു സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വന്നതിന് ശേഷമാണ് പോണത്. അപ്പൊ അതിന്റെ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിൽ പോയിട്ട് വരാം. നമ്മൾ കറിയായിട്ട് വെച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നത് താറാവും അതേപോലെ തന്നെ നമ്മുടെ പോർക്കിറച്ചി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ താറാവ് നല്ലപോലെ വേവിച്ച് കുക്കറിൽ 2 പ്രഷർ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, അതേപോലെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ നമ്മുടെ സബോള എല്ലാം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് ഒരു മണിക്കൂർ കറക്റ്റായിട്ട് അത് തിരുമ്പി വെക്കും. അതിന് ശേഷമാണ് കേട്ടോ കുക്കറിലിട്ടിട്ട് 2 വിസിൽ കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അതിൽ കുറച്ച് വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ അത് വറ്റിച്ചൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അതിന് വറുത്തൊക്കെ എടുത്ത് വെച്ചതിന് ശേഷമാണ് എന്താ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് കറിയാക്കാനായിട്ട് നോക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ട സബോള, അങ്ങനത്തെ നമ്മുടെ വീണ്ടും സബോള, എന്താ പറയുക, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ വേണം നമുക്ക്. അപ്പോൾ അത് കുറച്ച് ഈസിയായിട്ട് ഇട്ടിട്ടാണ് ഞാൻ ചീഞ്ചട്ടിയിൽ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കാൻ വേണ്ടു. കൂടുതലായിട്ടൊന്നും വറുക്കുകയും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ പതുക്കെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാത്രമാണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെച്ച് കഴിക്കുന്ന സമയത്ത്. നല്ല ഒരു ചാറുണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ താറാവ് കഴിക്കുന്ന ഒരു സാധാ താറാവ് കറി കഴിക്കുന്നതിനെക്കാട്ടും ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളും എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ തോന്നാറുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അതേപോലെ സബോളയുടെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ആ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് പിന്നെ നമ്മളത് ശരിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് ഉള്ളി ഒന്ന് മൂത്തതിന് ശേഷമാണ് നമ്മൾ സബോളയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ആഡ് ചെയ്യാറുള്ളത്. ഉള്ളി ഇങ്ങനെ നമ്മൾ അരിഞ്ഞിട്ടൊന്നല്ലല്ലോ ഇടുന്നത്, മുഴുവനോട് കൂടിയിട്ടാണല്ലോ അതിലിടുന്നത്. അപ്പോൾ അതിന് ശേഷം ഉള്ളി ഒരു പതുക്കെ ഒരു ആയതിന് ശേഷം ഞാൻ വേഗം അരിഞ്ഞ് വെച്ച നമ്മുടെ ഒരു 3-4 സബോളോളം ഏകദേശം എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അങ്ങനെ ഒരു അളവും കാര്യങ്ങളൊന്നും പറയാനറിയില്ല. എൻ്റെ ഒരു അളവ് അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ടേസ്റ്റും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും അതേപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കുറച്ച് നമ്മുടെ വേപ്പിലയും സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. വേപ്പില പിന്നീട് ലാസ്റ്റ് ഇടാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ പച്ചമുളക് 3-4 പച്ചമുളകും കൂടെ കീറിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വഴറ്റിനയിലേക്കുള്ള ഒരുവിധം സംഭവങ്ങളൊക്കെ ആയത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അടിച്ചു വെച്ചത് കുറച്ച് കഴിയുമ്പോഴാണ് ഇടുക. അപ്പോൾ ഇതിലേക്ക് നാളികേരക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. പക്ഷേ ഞാനത് പെട്ടെന്ന് അതിലിടാനായിട്ട് മറന്നുപോയി. അപ്പോൾ വേഗം എന്താ പറയുക, നാളികേരം അരിഞ്ഞൊന്ന് പതുക്കെ വറുത്ത് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോഴേക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാനായിട്ടുള്ള സംഭവം, ഇഞ്ചിയും വെളുത്തുള്ളി ഇടാനായിട്ടുള്ള സമയമുണ്ടായിരുന്നു നമ്മുടെ. അപ്പോൾ അതിലേക്ക് അത് വേഗം ആഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതേപോലെ നാളികേരം നമ്മൾ ഒന്ന് പതുക്കെ അതിൽ നേരിട്ട് ഇടുകയും ചെയ്യാം.
ഞാനൊന്ന് പതുക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇന്ന് അതിലേക്ക് ഇട്ടത്. സാധാരണ ഞാനത് ഉള്ളിയിടുന്നേക്കാട്ടി മുന്നേ ആ വെളിച്ചെണ്ണയിലാണ് ഇടാറുള്ളത്. ഇന്നിപ്പോൾ കുറച്ച് മറന്നുപോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഒരു 2-3 ആൾക്കാർ നമ്മളെ ലീവായിരുന്നു. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടും ഓട്ടവും അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വരലും ഒക്കെ ഇപ്പോൾ ഇത് പെട്ടെന്ന് മറന്നുപോയി. എന്നിട്ട് പിന്നെ പെട്ടെന്ന് എന്തോ മറന്നുല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് പിടിച്ച് നിന്നപ്പോഴാണ് നമ്മൾ നാളികേരം ആഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ വേഗം തന്നെ നാളികേരം കൊത്തിയരിഞ്ഞ് വേഗം ചെറുതാക്കി ചൂടാക്കിയിട്ട് ഞാനതിലിട്ടു. നല്ലപോലെ ഇളക്കിയെടുക്കുകയാണ് പിന്നെ ചെയ്യുക. അതെല്ലാം ഒരുവിധം മൂത്ത് കഴിയുമ്പോഴാണ് പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ട നമ്മുടെ പൊടി ഐറ്റംസ്, അതേപോലെ ഒരു 2 ടീസ്പൂണോളം എന്താ പറയുക, നമ്മൾ വേവിച്ചപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ താറാവായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഒരു കളറിന് മാത്രമാണ് ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടുതലും എരിവിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വെച്ചാൽ കുരുമുളക് പൊടിയാണ്. അതേപോലെ താറാവിന് വല്ല കുത്തു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നാൾ മുന്നേ ഇതേപോലെ വെച്ചിരുന്ന സമയത്ത് താറാവിന് ചെളിക്കുത്ത് ഉണ്ടായിരുന്നു കറി വെച്ച സമയത്ത്. അപ്പോൾ ഞാൻ 2-3 പേരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ചെളിക്കുത്ത് സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പൊയ്ക്കോളും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ലപോലെ ഇതിൽ എരിവിനായിട്ട് മെയിനായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത് കുരുമുളക് പൊടിയായിരുന്നു. ഒരു 3-4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കറക്റ്റ് എന്ന് വെച്ചാൽ ഒരു അളവ് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്നൊരു ഇതിൽ നമ്മളങ്ങനെ കൈകൊണ്ട് എടുക്കുമ്പോൾ അതൊരു അളവ് കറക്റ്റായിട്ട് വരും. അങ്ങനെയാണ് ചെയ്യണത് കൂടുതലായിട്ട്. അപ്പോൾ അത് മുളക് പൊടി മല്ലിപ്പൊടിയുടെ ഒക്കെ പച്ചമണം നല്ലപോലെ മാറിയതിന് ശേഷം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന താറാവിനെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യണം. അത്യാവശ്യം ഇത്തിരി നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു താറാവിന്. അത് കാരണം കൊണ്ട് എന്താ പറയുക നല്ലൊരു മയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശമല്ല പൂർണ്ണമായിട്ട് നമ്മുടെ താറാവ് റോസ്റ്റ് എന്ന് പറയാം, റോസ്റ്റ് തയ്യാറായിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയും അതേപോലെ ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ എന്നെ തന്നെ ഇതാക്കി പറയുന്നതല്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കറി സംഭവങ്ങളൊക്കെ. കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക ഡാർക്ക് കളറായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ട പിന്നെ കുറച്ചും കൂടെ മസാലയൊക്കെ ലാസ്റ്റ് കുറച്ച് മസാല, അതേപോലെ തന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടെ നമ്മൾ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുളിക്കായിട്ടൊന്നും അതിലിങ്ങനെ ചേർത്തിട്ടൊന്നും ഉണ്ടായിരുന്നു. തക്കാളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വിനാഗിരി ഒരു ടീസ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സെറ്റായി. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പോർക്കായിരുന്നു കേട്ടോ. അപ്പോൾ പോർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിഞ്ഞ് മീൻസ് നുറുക്കി തന്നിട്ടുണ്ടായിരുന്നില്ലേ അവർ. സാധാരണ നുറുക്കി കിട്ടാറുണ്ട്. അഥവാ നുറുക്കി കിട്ടിയില്ല എന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ ഈ ചെയ്യുന്നത് ചേട്ടനാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇന്ന് മൊത്തം തിരക്ക് പിടിച്ചൊരു ദിവസമായതുകൊണ്ടും പണിക്കാർ 2-3 പേര് ലീവായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കുറച്ച് പാർസലും കാര്യങ്ങളൊക്കെ അയക്കേണ്ടായിരുന്നു, കൂടുകൾ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ചേട്ടൻ അവരുടെ അടുത്ത് നിന്ന് അതൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ ചേട്ടനാണെങ്കിൽ ഇതിങ്ങനെ കൂടുതലും അരിഞ്ഞൊക്കെ തരാറുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇറച്ചി അരിയുന്നത്. അപ്പോൾ ഞാൻ അരിയാന്നല്ല നുറുക്കാന്ന് എന്തോ പറയാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഏകദേശം അരിഞ്ഞൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പോർക്കിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഷെയർ ചെയ്താനുണ്ട്, കൂടുതലായിട്ടത് ഷെയർ ചെയ്തിട്ടില്ല ഇപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ വട്ടയപ്പത്തിന് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വട്ടയപ്പം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ക്ലാസിക്കിൻ്റെ വട്ടയപ്പ പൊടി മേടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം എനിക്ക് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കും മധുരം. പിന്നെ നാളികേരപ്പാലിലാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളികേരം ഒക്കെ ചിരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആഡ് ചെയ്ത് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം അത് പിഴിഞ്ഞതിലൊഴിച്ച് അത് കലക്കി വയ്ക്കാൻ നമുക്ക് വേഗം. അപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോൾ അത് നല്ലപോലെ പൊന്തിയൊക്കെ വരും. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമുക്ക് എന്താ പറയുക വട്ടയപ്പൊക്കെ ഉണ്ടാക്കാം. കാരണം വെച്ചാൽ 5 മണിക്കാണ് പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് വരിക. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ കുളിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞാൽ വേഗം പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ വരും. അത് കാരണം കൊണ്ടാണ് ഇത് അതിലേക്ക് വേണ്ട മറ്റേ ഏലക്കായും അതേപോലെ പഞ്ചസാരയും കൂടിയിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏലക്കായയുടെ മണം വരുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവും. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാവും. ഏലക്കായ ഇഷ്ടമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചേർക്കണം എന്നില്ല കേട്ടോ. ഞാനൊരു മണത്തിനും എനിക്ക് ഏലക്കായ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് എനിക്ക് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കണത്, അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അത് നല്ലൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ ഒരു എന്താ പറയുക റവയും അങ്ങനെ ഒരു പാക്ക് ഉണ്ടാവും. അത് നമ്മളൊന്ന് കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറുക്കി കഴിഞ്ഞിട്ട് അത് ഇതിലും കൂടെ ഒഴിക്കാം. അപ്പോൾ എനിക്കും പോർക്കിനെ ഞാനവിടെ മസാലയൊക്കെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക നമ്മുടെ ഗ്യാസും ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് മസാലയും കാര്യങ്ങളൊക്കെ നുറുക്കി വേവിച്ചതാണ്.
വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ നുറുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് നല്ല വേഗം നമുക്ക് നുറുക്കാനും കാര്യങ്ങളൊക്കെ സുഖം ഉണ്ടാവും. അല്ലെങ്കിൽ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമൊന്നുമില്ല. അത് കാരണം കൊണ്ട് നല്ലപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ നുറുക്കിയെടുത്തത്. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്ന് നുറുക്കിയതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു പ്രഷറും കൂടെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇങ്ങനെ കറി മൂപ്പിച്ച് ഒക്കെ സെറ്റാക്കിയത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് അതിനും സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും പറയാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അത് നല്ല ഒരു ഇതായിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ വരാനുള്ള ഒരു സമയം കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ ഒരു 2 മണി 2:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചേട്ടന്മാർക്ക് വേണ്ട ചായ സംഭവങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ അതിക്ക് മുന്നേ ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് ഇവിടെ കുഴച്ച് വെച്ചാൽ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇറച്ചിയുടെ കൂടെ എന്തെങ്കിലും കഴിക്കണം. നമ്മൾ ചെല്ലണ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ചേട്ടന്മാർക്ക് ചായക്ക് ഞാൻ സാധാരണ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല, കടയിലേക്ക് പോകാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് അവിടെ ബ്രെഡ് ഇരിക്കണ്ടായിരുന്നു. അപ്പം കുറച്ച് മൈദ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് നമുക്കൊന്ന് ബ്രെഡിനെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോഴേക്കും അവർക്ക് വേണ്ട ചായ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സാധാരണ നമ്മൾ ബ്രെഡ് പൊരിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദയും അതേപോലെ തന്നെ ഒരു ഇത്തിരി മധുരത്തിന് വേണമെന്ന് വെച്ചാൽ പഞ്ചസാര ചേർക്കാം. മധുരം ഇഷ്ടമില്ല എന്ന് വെച്ചാൽ നമുക്ക് പഞ്ചസാര ചേർക്കണ്ട. കുറച്ച് എള്ളും കുറച്ച് ഒരു പൊടി അരിപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് നമുക്കതിനെ പൊരിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡ് ഇതാക്കിയത്. കാരണം എന്ന് വെച്ചാൽ അച്ഛൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊടുത്തു വിടാറുണ്ട് കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഭയങ്കര ഒരു പ്രത്യേകതയാണ് അതിന്. അതെങ്ങനെയാണ് പറയാമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ അത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്രയായാലും നമ്മൾ അവരുണ്ടാക്കുന്ന ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അതിന് വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഇനി ഒരിക്കലും നമുക്ക് കിട്ടാത്തൊരു ഇതാണത്. അവളേക്കും ഇതൊക്കെ നമ്മൾ സെറ്റാക്കി അവർക്ക് ചായയും ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞൊരു ഞാനൊരു 2 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അത് കലക്കി വെച്ചത്. ഇപ്പോൾ ഒരു സമയം ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 3:45 ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴേക്കും മാവ് ഒരുവിധം നമ്മുടെ ഇതിൽ പൊന്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പ് അടപ്പത്ത് വെച്ചിട്ടുണ്ട് ആവിയിൽ വേവിക്കാനായിട്ട്. അതേപോലെ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ തട്ടിൽ എന്താ പറയുക, അതാണ് കുഞ്ഞ് കിണ്ണങ്ങളാണ് വട്ടയപ്പത്തിൻ്റെ തട്ടുകളാണത്. അപ്പോൾ അതിലും കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് അതിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് മാവിനെ നമ്മൾ ഒഴിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ പറ്റി കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടി പിടിക്കില്ല, നമുക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ സെറ്റാക്കി വെച്ച് അപ്പോൾ എൻ്റെ കയ്യിലാകെ 3 തട്ടിൻ്റെ പാത്രമാണത്. അപ്പോൾ എൻ്റെ കയ്യിൽ 3 ഉള്ളൂ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കയ്യിൽ ഇതേപോലെ തന്നെ വട്ടയപ്പത്തിൻ്റെ തട്ടുണ്ട്. അപ്പോൾ വേഗം കഴിയണം നമുക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് 3 തട്ട് ചേച്ചിയുടെ കയ്യിൽ നിന്നും കൂടെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ ഇതെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അപ്പം തന്നെ വേഗം അടുത്തത് കയറ്റി വയ്ക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ചൂടാറിയതിന് ശേഷമാണ് ഇതിന് എടുക്കാറുള്ളൂ ഞാൻ. ഇനി ഈ ചൂടോടുകൂടി എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാരണ ചൂടാറിയതിന് ശേഷമാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ അടുത്തത് കയറ്റി വയ്ക്കാനായിട്ടുള്ളത് വേഗം അതേപോലെ തന്നെ പാത്രത്തിൽ എണ്ണയൊക്കെ തടവി അതൊക്കെ മാവൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ എടുത്തതിന് ശേഷം വേഗം അത് എടുത്തു. അപ്പോൾ ഇത് ഏകദേശം ചൂടൊക്കെ ആറി ഇങ്ങനെ സെറ്റായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് വേഗം ചപ്പാത്തീനെ വേഗം പരത്തിയെടുത്ത് അതിനെ വേഗം ചൂടാമെന്ന് വിചാരിച്ചു. വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 4:30 ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം ചപ്പാത്തീനെ സെറ്റാക്കി കൊണ്ടുപോകാനായിട്ടുള്ള പാത്രത്തിലൊക്കെ വേഗം കാസറോളിലൊക്കെ അടച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തടവി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചപ്പാത്തിക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും ഇത്തിരി വെളിച്ചെണ്ണ തടവി കൊടുക്കാറുണ്ട് ചപ്പാത്തി വേവിച്ചതിന് ശേഷം. അങ്ങനെ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. അപ്പോഴേക്കും അതിൻ്റെ ചൂടൊക്കെ ആറി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം അതിനെ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞൊരു നമുക്കിത് ഈ ഒരു പാക്കറ്റിൽ നിന്ന് 8 എണ്ണത്തിന് കിട്ടും കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 വട്ടയപ്പം ഉണ്ടാക്കാനുള്ള മാവാണ് അത്. അപ്പോൾ 8 പീസ് കിട്ടും.
അപ്പോൾ അവർ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ യാത്രയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഇത് പാത്രത്തിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേഗം താറാവിനെയും അതേപോലെ തന്നെ നമ്മുടെ പോർക്കിനൊക്കെ വേഗം പാത്രത്തിലാക്കി അടച്ച് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ചപ്പാത്തിയും വട്ടയപ്പവും പോർക്കും താറാവും കൂടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകണത്. അപ്പോൾ അതിനൊക്കെ പാത്രത്തിലാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് ചൂടൊക്കെ എന്തായാലും കഴിക്കുമ്പോൾ ഒരു 9 മണി 9:30 ആ ഒരു ടൈമൊക്കെ ആവും. അപ്പോൾ അങ്ങനെ പോകാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളതൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിട്ട് ഇറങ്ങി. അപ്പോൾ ഞാനതൊരു കവറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങാനും പോയാലോ എന്ന് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ വെച്ചത്. അപ്പോൾ അതാവുമ്പോൾ ബാക്കിലാവുമ്പോൾ അവരൊന്ന് പിടിച്ചോളും. അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ ഇവിടെ പിടിക്കാനായിട്ട് ഒരു പാത്രത്തിൽ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വലിയ കുഴപ്പമുണ്ട്, തട്ടി മറിഞ്ഞ് പോവും എന്നുള്ള ടെൻഷൻ നമുക്ക് ഉണ്ടാവില്ലല്ലോ. നമ്മളത് ഇപ്പോൾ വന്ന് മാപ്രാണ് എത്താറായിട്ടുണ്ട് കേട്ടോ. അതിന് ഇവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളൂ വീട്ടിലേക്ക്. മാമൻ്റെയൊക്കെ വീട് പണി നടക്കാണ് കേട്ടോ. ഇതാണ് തറ കെട്ടിയിട്ടേക്കാണ്. അതുകൊണ്ട് അവരിപ്പോൾ നമ്മുടെ വീട്ടിലാണ് നിൽക്കണത് കേട്ടോ. ഇത് എൻ്റെ കുഞ്ഞുമാമൻ്റെ വീടാണ്. ഇത് അമ്മൂൻ്റെ ഉണ്ണി കടുക് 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 ഇത് എൻ്റെ വല്യമ്മയുടെ വീട്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. ചെടി നടൽ അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം വേഗം അവർ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ വരുന്നുള്ളത്. അപ്പോൾ അവർക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയി. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുകയാണ്. ഇതാണ് മാമന് മാമൻ വന്നതിന് ശേഷമാണ് കേട്ടോ വീടിൻ്റെ ഈ സൈഡിൽ ഫുള്ള് ചെടികളൊക്കെ വെച്ച് സെറ്റാക്കി. അപ്പോൾ അവിടെ വരുന്ന പുല്ലുകളൊക്കെ ഈ നേരമൊക്കെ ആകുമ്പോൾ ഇരുന്ന് ഇങ്ങനെ പറിച്ച് കളയലാണ്. ഇത് അമ്മുവിൻ്റെ ഉണ്ണി. അമ്മു ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാമൻ്റെ രണ്ടാമത്തെ മാമൻ്റെ മൂത്ത മോളാണ്. അപ്പോൾ അവളുടെ ഉണ്ണി ഇത് രണ്ടാമത്തേതാണിത് ബബുലു. അപ്പോൾ ബബുലു അവിടെ നിന്നിട്ട് പഴം തിന്നായിരുന്നു. അപ്പോൾ ജനലിൽ കൂടെ ഞങ്ങൾ കണ്ടപ്പോൾ അമ്മായി വേഗം വന്ന് വർത്താനമൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതേ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വേഗം അമ്മ വേഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊറോട്ടയും കൂടെ വാങ്ങിക്കാൻ വെച്ചാൽ ആക്കണതിന് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേഗം അമ്മ അച്ചുവിനെ വിട്ട് വേഗം പൊറോട്ടയൊക്കെ മേടിച്ചിട്ടുണ്ട്. മാമൻ്റെ മക്കളാണ് കേട്ടോ അച്ചും അപ്പും. ഇവരെല്ലാവർക്കും ഒരുവിധം നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചൊരു 10:30 ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ തൈക്കാടിശ്ശേരിക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലങ്ങനെ നിൽക്കലും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേഗം പോയിട്ട് മിക്കതും ഇങ്ങനെ തന്നെയാണ് പോവും. രാവിലെ അല്ലെങ്കിൽ രാവിലെ പോയി വൈകിട്ട് വരും. രാവിലെ പോകാൻ പറ്റുന്ന സമയമാണെങ്കിൽ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോ.